നമസ്കാരം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇത്രയും ദിവസം മൗനം പാലിച്ചത് എന്താണെന്ന്. ഞാൻ മൗനം പാലിച്ചത് എനിക്ക് സത്യം ബോധ്യപ്പെടുത്തുവാനായിട്ട് ഈ ലോകത്തോരായ ഒരാൾ മാത്രമേ ഉള്ളൂ, പ്രപഞ്ച സത്യമായ എൻ്റെ അമ്മ. ഈ അമ്മയെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു. സജിന ഷാജി എന്ന് പറയുന്ന വ്യക്തിയുടെ ഹോട്ടൽ ബിസിനസ്സിന് എതിരായിട്ട് ഞാൻ ഒരു വാക്ക് പോലും ആരോടും പറഞ്ഞിട്ടില്ല. അവരുടെ ഹോട്ടൽ തുടങ്ങാനുള്ള ഒരു തടസ്സവും ഞാൻ നിന്നിട്ടില്ല. ആ ഹോട്ടൽ ദയക്ക് തരണമെന്ന് ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ഈ വരുന്ന ആരോപണങ്ങൾക്കെല്ലാം ദൈവമെന്ന് പറയുന്ന ഒരാൾ മറുപടി പറയും. കാരണം എന്നെ ഈ അമ്മ നല്ല വേദന അനുഭവിച്ചതെന്ന് പ്രസവിച്ചത്. ആ വേദന എന്താണെന്ന് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയും. ഈ ലോകത്ത് ഞാൻ 10 രൂപ ഉണ്ടാക്കുന്നുവെങ്കിൽ അതിൻ്റെ പൂർണ്ണ അവകാശിയായിട്ട് ഈ അമ്മ മാത്രമേ ഉള്ളൂ ഇന്നെനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എൻ്റെ അമ്മയെ തൊട്ട് തന്നെ എനിക്ക് സത്യം ചെയ്യണം. ഞാൻ സജിന ഷാജി എന്ന് പറയുന്ന വ്യക്തിയുടെ ഹോട്ടൽ ബിസിനസ് തടസ്സം നിന്നിട്ടില്ല. ഒരിക്കലും അവർക്കെതിരെ ഒരിടത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. അവർ ചില നന്മ മരങ്ങൾ വന്നപ്പോൾ മതി മറന്നു പോയി, കമ്മ്യൂണിറ്റീനെ മറന്നു. അവർക്ക് സ്വയം നിന്ന് പോരാടുന്നതിനേക്കാൾ ഉപരി ആളുകളെ കൂട്ടി പോരാടുവാൻ അവർ കുറച്ച് കുറുക്കുവഴികൾ കണ്ടെത്തി. അതുതന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം എപ്പോഴും തെളിയട്ടെ. അവരുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു എന്നുള്ളത് ദൈവം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.